ഇങ്ങനെ നമ്മൾ എല്ലാവരും ചേർന്ന് ഇന്ന് നടക്കുന്ന ഈ കവികളുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. ബാനർജി പെരുമ എന്നാണ് ഈ കവിതയുടെ പേര്. ഡ്രാഗൺ ഫ്രൂട്ടിനുൾച്ചുവപ്പിൽ ബാനർജി പാട്ട്, ചീട്ടെടുക്കും തത്ത ചുണ്ടിൽ ബാനർജി പാട്ട്, അമ്മ തുപ്പും വെറ്റേമാനിൽ ബാനർജി പാട്ട്, ചെങ്കരിക്കിൽ കോവൽ പൂവിൽ ബാനർജി പാട്ട്. 1930 മുമ്പ് ഉപ്പിന് വിഷാദരോഗം ബാധിച്ചിരുന്നു. വസ്തുക്കളെല്ലാം ജീസസുമാർ, താൻ മാത്രം ജൂഡാസ് ഇസ്കേരിയൻ. മുത്തുകളെ മാലയിൽ കോർത്ത് പ്രദർശിപ്പിക്കുന്നു, കല്ലുകളെ മേലേക്ക് മേലേക്ക് കെട്ടിടമാക്കുന്നു. നൃത്തം ചെയ്യാൻ ഒരു ക്ഷണം കിട്ടിയിട്ടുണ്ട്. വയലിലെ അനാഥനായ നോക്കുകുത്തിയായിട്ടോ പറക്കും വിമാനമായിട്ടോ മലമുകളിലെ പുരാതന ദേവാലയമായോ കുതിച്ചുപായും തീവണ്ടിയായോ കൊടുങ്കാറ്റായോ ചുഴലിയായോ വിറക്കുന്ന പുൽക്കൊടിയായോ നൃത്തം ചെയ്യാൻ. മുഖം നോക്കാതെ നടപടിയെടുക്കും എന്ന വീൺവാക്കിനാൽ പറ്റിക്കപ്പെട്ട്, മുടിഞ്ഞു പോകാൻ പിറന്നത് എന്ന് ചുറ്റിപ്പിടിക്കപ്പെട്ട്, കണ്ണു കാണിച്ച് വശീകരിച്ച് വിളിച്ചിറക്കിക്കൊണ്ടുവന്ന് നരകിപ്പിച്ചില്ലേ എന്ന് നീരൊലിപ്പിച്ച്, മൂക്കറ്റം തിന്നിട്ടും യാചിക്കുന്നത് കണ്ടില്ലേ എന്ന് പുറങ്കാലിനാൽ ചവിട്ടപ്പെട്ട്, നാവടക്കൂ പണിയെടുക്കൂ എന്ന് കൊട്ടിയടയ്ക്കപ്പെട്ട്, കഴുത്തറ്റം വെള്ളത്തിലാഴ്ത്തി മുക്കിക്കളയും എന്ന് ഞെരിക്കപ്പെട്ട്. സ്റ്റൗവിൻ്റെ 2 ബർണറുകൾ നിന്റെ മുലക്കണ്ണുകളാകുന്ന ഒരു കവിത ഏറെക്കാലമായി അടുക്കളയിൽ ചുറ്റിത്തിരിയുന്നു. അതിൽ തൊടാൻ നോക്കിയപ്പോഴൊക്കെയും കഠിനമായി വിശന്നു. മത്സരിച്ച് ഞാൻ പാചകങ്ങളിൽ മുഴുകി. ഉണക്കച്ചമീൻ വറുത്ത കാന്താരിയും കല്ലുപ്പും വാളൻപുളിയും കൂട്ടി ഇടിച്ചെടുത്തത്. തോർത്തിത്തോരാതെ ആരാണ് അച്ഛൻ്റെ കൂടെ എപ്പോഴുമുള്ള ഈ തോർത്തുമുണ്ട്? ആരാണ്? ഞാനോ അതോ അമ്മയോ? അസൂയ. എന്നെ കിടത്തി ഉറക്കാറുണ്ടായിരുന്ന അച്ഛൻ്റെ ചുമലിൽ തലചായ്ച്ചു കിടക്കുന്നു എല്ലായ്പ്പോഴും ഒരു ജഗന്നാഥൻ തോർത്തുമുണ്ട്. വെവ്വേറെ ഒരേ പുതപ്പിൽ രാവുറങ്ങുമ്പോഴും അച്ഛനും അമ്മയ്ക്കും എൻ്റെ വെവ്വേറെ തോർത്തുമുണ്ടുകൾ. മാധു അമ്മയുടെ പശുവിനെ കാണാതെ നിറവയറായ കറന്നു. ചെറുപ്പത്തിലെ ചത്തുപോയ അമ്മയുടെ പേരാണ്. കാടിയും പരുത്തിക്കൊട്ടയും തോട്ടുപള്ളയിലെ പച്ചപ്പുല്ല് കൊടുത്തു നല്ലോണം വെള്ളമൊഴിച്ചു കുളിപ്പിച്ചു. മീനാക്ഷി അമ്മൂമ്മയുടെ മണി എന്ന് പറഞ്ഞ് വീട്ടിലെ കിടാങ്ങൾ കെട്ടിയ കുടമണി അണിഞ്ഞു നിലം വിട്ടുന്ന വാലുമാട്ടി നടക്കുന്ന പശു.